പക്ഷെ ഒരു ദിവസം അല്ല അത് ഞാൻ പറഞ്ഞ ഇപ്പോൾ ഒരു ദിവസം പൊറോട്ട കഴിച്ചിട്ട് ഒരു ദിവസം ബീഫ് കഴിച്ചിട്ടൊന്നും ക്യാൻസർ ഉണ്ടാകാൻ പോകുന്നില്ല, അത് ഇല്ല. പക്ഷെ അതേ സമയത്ത് ഇഫ് യു ഓൺ ഇറ്റ് കണ്ടിന്യൂസ്ലി വേറെ ഇപ്പം നമ്മുടെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ന്യൂജൻ ഞാൻ പറഞ്ഞു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മളെപ്പോഴും ഉടനെ ക്വസ്റ്റ്യൻ എന്താ അറിയാം, വെസ്റ്റേണേഴ്സ് ദേ ടേക്ക് ഈവൻ മോർ മീറ്റ് ദൻ അസ് അല്ലേ, പക്ഷെ എന്താ പറയുക, സായിപ്പ് എന്ത് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും സായിപ്പിന് സാലഡ് ഉണ്ടാവും, സായിപ്പ് എല്ലാ ഫ്രൂട്ട്സും കഴിക്കും, സായിപ്പ് ഒന്നും കഴിക്കാതെ സായിപ്പ് മറ്റൊന്നും കഴിക്കാൻ പോകുന്നില്ല. ഹി കവേഴ്സ് എവറിത്തിങ്, മനസ്സിലായില്ലേ? നമുക്ക് സാലഡ് ഇല്ല, നമുക്ക് സാലഡും ഇല്ല, നമ്മൾ പഴം ആപ്പിൾ കഴിക്കാൻ വേണ്ടി നമ്മൾ ആപ്പിൾ വാങ്ങിച്ച് കഴിക്കാറുമില്ല, അങ്ങനെ കഴിക്കാൻ നമുക്ക് പരിപാടിയൊന്നുമില്ല. ഞാൻ പണ്ടും കഴിക്കായിരുന്നു, പക്ഷേ അത് സ്കൂൾ കോളേജ് വിദ്യാഭ്യാസ കാലത്ത്, ഇപ്പം ഇല്ല, ഇപ്പം യൂസ് ചെയ്യാറില്ല. തിരിച്ചറിഞ്ഞ നിർത്തിയാണ്, ഒരു പരിധി തിരിച്ചറിഞ്ഞ നിർത്തിയാണ്.